നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എൻ്റെ ലാപ്ടോപ്പ് കുറച്ച് സ്ലോ ആയതുകൊണ്ട് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഒരു SSDയിലേക്ക് മാറ്റാമെന്ന്. അപ്പോൾ ഹാർഡ് ഡിസ്ക് മാറ്റി ഞാൻ സാംസങ്ങിൻ്റെ ഒരു SSD വാങ്ങി 1 ടെറാബൈറ്റിൻ്റെ. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ തന്നെ എടുത്തേക്കാമെന്ന്. അപ്പോൾ ആ വീഡിയോ ആണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ഒരു 1 ടെറാബൈറ്റിൻ്റെ സാംസങ്ങിൻ്റെ ഒരു SSD വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം SSD കണക്ട് ചെയ്യുവാനായിട്ട് എക്സ്റ്റേണലായിട്ട് USB 3 to SATA കൺവേർട്ടർ ഒരു കേബിൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സിസ്റ്റിംഗ് ഹാർഡ് ഡിസ്കിലെ ഡാറ്റ ഈ ഹാർഡ് ഡിസ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. നിലവിലുള്ള ഹാർഡ് ഡിസ്കിലെ SSDയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഇവിടെ മാക്രിയം റിഫ്ലക്റ്റ് എന്ന് പറഞ്ഞ ഒരു ക്ലോണിംഗ് സോഫ്റ്റ്വെയറാണ്. ഇതിൻ്റെ ഹോം യൂസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു കഴിയുമ്പോൾ അത് നമുക്കൊരു ലിങ്ക് അയച്ചു തരും. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മാക്രിയം സോഫ്റ്റ്വെയറിൻ്റെ രജിസ്ട്രേഷൻ്റെ ഒരു ലിങ്ക് നമ്മുടെ ഇമെയിലിലേക്ക് വരും. അതിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ കോഡ് നമുക്ക് വന്നിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കതിന് ശേഷം ഇതിൻ്റെ ഡൗൺലോഡ് ഓപ്ഷനിലേക്ക് പോകാം. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനുശേഷം നമുക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ കോഡ് മെയിലിൽ വന്ന രജിസ്ട്രേഷൻ കോഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. റൺ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ പ്രൈമറി ഹാർഡ് ഡിസ്കിനകത്തുള്ള 3 സിയും ഡിയും ഇയും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ താഴെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന 1 ടെറാബൈറ്റിൻ്റെ SSD കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ക്ലോൺ ചെയ്യുവാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. 1 by 1 ആയിട്ട് നമുക്ക് ഓരോന്നിനെ വലിച്ച് താഴത്തെ ഹാർഡ് ഡിസ്കിലേക്ക് SSDയിലേക്ക് നമുക്ക് ഡ്രോ ചെയ്തിടാം. അപ്പോൾ മുകളിലത്തെ ഹാർഡ് ഡിസ്കിലുള്ളതിലെ കംപ്ലീറ്റ് നമ്മൾ താഴോട്ട് വലിച്ച് താഴോട്ട് എടുത്തിട്ടു. ടാർഗറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫിനിഷിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലോണിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ 4 എത്തി. ഇപ്പം സമയം എടുക്കുന്ന പ്രോസസ്സാണ്. പിന്നെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അങ്ങനെ ക്ലോണിങ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിൻ്റെ സ്ക്രൂ അഴിച്ച് ബാക്ക് കവർ റിമൂവ് ചെയ്തിട്ട് ഹാർഡ് ഡിസ്ക് അഴിച്ച് കവർ മാറ്റാം. പിന്നെ നമ്മൾ കവർ ഓപ്പൺ ചെയ്തു.
ഇനി നമുക്ക് ഇതാണ് 1 ടെറാബൈറ്റിൻ്റെ ഹാർഡ് ഡിസ്ക്. ഈ ഹാർഡ് ഡിസ്ക് നമുക്ക് റിമൂവ് ചെയ്യാം. ഹാർഡ് ഡിസ്ക് റിമൂവ് ചെയ്യാം. ഇവിടെ വേണം SSD നമുക്ക് ഇടാനായിട്ട്. ഇതാണ് 1 ടെറാബൈറ്റിൻ്റെ SSD. നമുക്ക് SSD ഫിക്സ് ചെയ്യാം. ഇനി ആവശ്യമുള്ളത് ഈ റിമൂവ് ചെയ്ത ഹാർഡ് ഡിസ്ക് നമുക്ക് ആ CD ഡ്രൈവിൻ്റെ പൊസിഷനിൽ വെക്കാൻ വേണ്ടിയുള്ള സെക്കൻഡ് ഹാർഡ് ഡിസ്ക് ക്യാഡിയാണ്. ഇത് ആ CD ഡ്രൈവ് ഊരി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഈ ക്യാഡിയിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് രണ്ടാമത്തെ ഹാർഡ് ഡിസ്ക് കൂടി അതിൽ മൗണ്ട് ചെയ്യാം. നമുക്കിനി ഈ ഹാർഡ് ഡിസ്ക് ഇതിനുള്ളിൽ മൗണ്ട് ചെയ്യാം. ശരി, നമുക്ക് റിമൂവ് ചെയ്യാം. ഈ ഊരിയ CD ഡ്രൈവിലുള്ള ഈ ഹുക്ക് ഊരി മാറ്റി നമുക്ക് ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുന്ന ക്യാഡിയയിലേക്ക് നമുക്ക് മൗണ്ട് ചെയ്യണം. ഇത്രയും ഊരിയ ഹുക്ക് നമുക്കിവിടെ ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഹാർഡ് ഡിസ്ക് ക്യാഡിക്കുള്ളിൽ ഫിറ്റായി കഴിഞ്ഞു. നമുക്കിനി ഇതിനുള്ളിലേക്ക് കയറ്റിയിടാം. ഇപ്പോൾ ആ ഹുക്ക് ഈ ഹോളിന് മാച്ചായി വരുന്നുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യണം. നമ്മൾ ഫിറ്റ് ചെയ്ത ഹുക്ക് ഈ ഹോളിലേക്ക് വരണം. അതിനുശേഷം നമുക്ക് ഈ CD ഡ്രൈവിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യാം. ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്പീഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തു. ഇത് നേരത്തെ എൻ്റെ ഇത് വരുന്നതിന് ഏകദേശം 30-40 സെക്കൻഡ് എടുക്കുമായിരുന്നു. ഇത് ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ സ്റ്റാർട്ടപ്പ് സ്ക്രീൻ വന്നു കഴിഞ്ഞു. വന്നിരുന്നു എൻ്റെ പണ്ട് ഇത് വന്നിരുന്നത് ഏകദേശം 1.5 മിനിറ്റിൽ കൂടുതൽ എടുത്തിട്ടായിരുന്നു. അത്രയ്ക്ക് സ്ലോ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ SSDയിലേക്ക് പോകാനുള്ള കാരണം. ഇപ്പോൾ നമ്മുടെ ഒറിജിനൽ SSD Cയും Dയും ഹാർഡ് ഡ്രൈവ് കാണിക്കുന്നുണ്ട്. നമ്മൾ എക്സ്റ്റേണലായിട്ട് കണക്ട് ചെയ്ത നമ്മുടെ പഴയ ഹാർഡ് ഡിസ്ക് CD ഡ്രൈവിൻ്റെ സ്ലോട്ട് കിട്ടിയിരിക്കുന്നതാണ് EFഉം. അത് ഫോർമാറ്റ് ചെയ്തിട്ട് ഫുൾ MD ആയിട്ടത് നമുക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം ഒരു പുതിയ വീഡിയോയുമായി.